Okay, I hope you can view the slides. Today's topic, lexical verbs and auxiliary verbs. Lexical verbs and auxiliary verbs. What are lexical verbs? What is meant by auxiliary verbs? I hope you already have an idea about the auxiliary verbs. Lexical verbs means main verbs and auxiliary verbs, full verbs. Lexical verbs means main verbs. Lexical verbs are main verbs or full verbs. They are also called full verbs. Lexical verb expresses an action or state or other predicate meaning. Lexical verbs express an action or state or other predicate meaning. I have told you what is subject and what is predicate. What is said about the subject is predicate. What is said about the subject, that is predicate. Ram is a doctor. Ram is the subject. Is a doctor, predicate. Lexical verb is a main verb. It includes all verbs except auxiliary verbs. Lexical verb includes all verbs. All verbs are lexical verbs. All verbs are lexical verbs except auxiliary verbs. Except auxiliary verbs. Lexical verb is also called main verb in a sentence. Main verb. Nammala main verb allengil full verb ennokke parayunnathu thanneyanu lexical verb. For example, I danced. I danced. Danced is the lexical verb. It is a main verb. He ate the entire biryani. He ate the entire biryani. Ate is a lexical verb or a main verb, full verb. Auxiliary verbs. You already had an idea about auxiliary verbs. Auxiliary verbs are helping verbs. Auxiliary verbs are helping verbs. They can be grouped into two classes. They can be grouped into two classes. There are two types of auxiliary verbs. There are two types of auxiliary verbs.
primary auxiliaries and modal auxiliaries. Primary auxiliaries and modal auxiliaries. There are 24 auxiliary verbs in English. They are of two types, primary auxiliaries and modal auxiliaries. Primary auxiliaries B means the forms of B. Which are the forms of B? Am, is, are, was, were. These are the forms of B. Am, is, are, was, were. Then forms of have. Forms of have. Has, have, had. Has, have, had. Then forms of do. Do, does, did. Do, does, did. So these are called primary auxiliaries. Primary auxiliaries. Am, is, are, was, were, has, have, had, do, does, did. These are called primary auxiliaries. Then modal auxiliaries. These are the modal auxiliaries. Can, could, may, might, shall, should, will, would, must, ought, used, need, dare. Modal auxiliaries. Auxiliary verbs are also called anomalous or special verbs. Auxiliary verbs are also called anomalous verbs or special verbs. They are anomalous verbs. എന്ന് പറഞ്ഞാൽ മെയിൻ വേർബ്സിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ ഓക്സിലറി വേർബ്സ്. ദേ ആർ ഡിഫറൻ്റ് ഫ്രം മെയിൻ വേർബ്സ്. ദേ ആർ ഡിഫറൻ്റ് ഫ്രം ലെക്സിക്കൽ വേർബ്സ്. സോ ദേ ആർ കോൾഡ് അനോമലസ് വേർബ്സ് ഓർ സ്പെഷ്യൽ വേർബ്സ്. ദേ ആർ സ്പെഷ്യൽ വേർബ്സ്. Modals are also called defective verbs. Modal auxiliaries are also called defective verbs. So defective verbs, irregular verbs, anomalous verbs, special verbs. Auxiliaries are described like this. Modals are also called defective verbs. They have no s in the third person singular. അപ്പോൾ മറ്റ് വേർബ്സിനെ അപേക്ഷിച്ച് എന്ന് പറയാം, മെയിൻ വേർബ്സിനെ അപേക്ഷിച്ച് ഈ വേർബ്സ് മോഡൽ ഓക്സിലറീസ് ദേ ഹാവ് നോ എസ് ഇൻ ദ തേർഡ് പേഴ്സൺ സിംഗുലർ. എസ് ഓർ ഇ എസ് ഈസ് നോട്ട് ആഡഡ് ടു ദി മോഡൽ ഓക്സിലറീസ് ഇൻ ദ തേർഡ് പേഴ്സൺ സിംഗുലർ. എന്ന് പറഞ്ഞാൽ ജോൺ ഗോസ് ടു മദ്രാസ്. ജോൺ എന്ന് പറയുന്നത് തേർഡ് പേഴ്സൺ സിംഗുലർ ആണ്. ജോൺ ഫസ്റ്റ് പേഴ്സൺ ഏതാണ്? ഐ വി. ദേ ആർ ഫസ്റ്റ് പേഴ്സൺ. യു ഈസ് ദ സെക്കൻഡ് പേഴ്സൺ. ഹി ഷീ ഇറ്റ് ദേ they are third person. Third person singular. With the third person singular, we add s or es to the verb. John goes.
not John go. John is singular, so s or es is added to the verb. John and Joseph go to Madras. Go to Madras. Only with the third person singular, s or es is added. He goes, she goes, it goes, they go, they go, because it is third person plural. With the third person plural, s or es is not added. And they have no infinitive. Infinitive. Infinitive is the word that we often use with to. To do. I asked him to do it. I asked him to do it. Do is infinitive. It is called a to infinitive. Such infinitives, the modal auxiliaries do not have such infinitives. നമ്മളിപ്പോൾ to go എന്ന് പറയുന്നത് പോലെ to may എന്ന് പറയില്ല, to should എന്ന് പറയില്ല. അതാണ്, they have no infinitive. They have no infinitive. Infinitive can be used with to. And ing forms. These verbs have no ing forms. Can, we cannot add ing to can. We cannot add ing to may. So they are also called defective verbs. Models are also called defective verbs. Modal verbs. Verbs like may, might, can, could, shall, should, will, would, used, need, dare. To such verbs, we do not add s or es when it is in the third person, when they are in the third person singular. They have no infinitive, they have no ing forms. Examples of lexical verbs. യഥാർത്ഥത്തിൽ എന്താണ് മെയിൻ വെർബ്, എന്താണ് ഓക്സിലറി വെർബ്, അതൊന്നും ഡിഗ്രി ക്ലാസ്സുകളിൽ പഠിപ്പിക്കേണ്ടതല്ല. എന്നാലും നിങ്ങളുടെ ടെക്സ്റ്റിലുള്ളത് കൊണ്ട് മാത്രം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. എക്സാമ്പിൾസ് ഓഫ് ലെക്സിക്കൽ വേർബ്സ്. എക്സാമ്പിൾസ് ഓഫ് ലെക്സിക്കൽ വേർബ്സ്. ലെക്സിക്കൽ വേർബ്സ് എന്ന് പറഞ്ഞാൽ മെയിൻ വേർബ്സ് തന്നെയാണ്. ഹീ സിങ്സ് സോങ്സ് വെരി വെൽ. ഹീ സിങ്സ് സോങ്സ് very well. Sings is a lexical verb. Sings is a lexical verb. So all verbs are lexical verbs except auxiliary verbs. All verbs are lexical verbs except auxiliary verbs. We have seen which are auxiliary verbs. He ran very slowly. He ran very slowly. Ran is a lexical verb. My class teacher scolded at me. My class teacher scolded at me. Class teacher enna valakku paranju vannana. Scolded is lexical verb. Scolded is a lexical verb. He loves Chinese recipes very much. He loves Chinese recipes very much. Loves is the lexical verb in this sentence. Loves. We go abroad this summer. We go abroad this summer. Go is the lexical verb. I do homework daily on the way to school. I do homework daily on the way to school. ഇതില് do എന്താണ് ലെക്സിക്കൽ വേർബാണോ
ഓക്സിലറി വേർബാണോ? എന്താണ്? ഐ ഡു. ഇവിടെ ഇത് ലെക്സിക്കൽ വെർബാണ്, കാരണം അത് മെയിൻ വെർബാണ്. മെയിൻ വെർബാണ്, അതുകൊണ്ട് അത് ലെക്സിക്കൽ വെർബാണ്. നേരത്തെ പറഞ്ഞു, ഓക്സിലറി വേർബ്സിനെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞു, ഡു ആൻഡ് ഫോംസ് ഓഫ് ഡു, ഡു ഡസ് ഡിഡ്, ഇത് ഓക്സിലറി വേർബ്സ് ആണെന്ന് പറഞ്ഞു. ഓക്സിലറി വേർബ്സ് മീൻസ് ഹെൽപ്പിംഗ് വേർബ്സ്. ഓക്സിലറി വേർബ്സ് ആർ ഹെൽപ്പിംഗ് വേർബ്സ്. ഐ ഡു ഹോംവർക്ക് എന്നുള്ളത് അവിടെ മെയിൻ വെർബാണ്, ഡു. ഐ ഡു നോട്ട് ഡു ഹോംവർക്ക്. അങ്ങനെയാണെങ്കിൽ അതിൽ രണ്ടാമത്തെ ഡു മെയിൻ വെർബാണ്. ഐ ഡിഡ് നോട്ട് ഗോ ദെയർ. അതിൽ ഡിഡ് എന്നുള്ളത് ഓക്സിലറിയാണ്, ഗോ എന്നുള്ളത് മെയിൻ വെർബാണ്. പക്ഷേ ഇവിടെ ആകെ ഒരു വെർബ് മാത്രമേ ഉള്ളൂ, മെയിൻ വെർബാണത്. ഐ ഡു ഹോം വർക്ക് ഡെയിലി ഓൺ ദ വേ ടു സ്കൂൾ. ഡു ഈസ് ലെക്സിക്കൽ വെർബ്. ഷീ ലാഫ്ഡ് ഓൺലി ഓൺ മൈ ഇൻട്രസ്റ്റിംഗ് ജോക്സ്. ഷീ ലാഫ്ഡ് ഓൺലി ഓൺ മൈ ഇൻട്രസ്റ്റിംഗ് ജോക്സ്. ലാഫ്ഡ് ഈസ് ദ ലെക്സിക്കൽ വെർബ്. ലെക്സിക്കൽ വെർബ്. ലെക്സിക്കൽ ആൻഡ് ഓക്സിലറി വേർബ്സ്. ലെക്സിക്കൽ ആൻഡ് ഓക്സിലറി വേർബ്സ്. ഓക്കെ, ഞാൻ ഓരോ ഈ സെൻറ്റൻസ് വായിക്കാം. നിങ്ങൾ അതിൽ ഏതാണ് ഓക്സിലറി വെർബ്, ഏതാണ് മെയിൻ വെർബ് എന്ന് പറയണം. ജോൺ ഈസ് ബിൽഡിംഗ് എ ഹൗസ്. ജോൺ ഈസ് ബിൽഡിംഗ് എ ഹൗസ്, വിച്ച് ഈസ് ദ ഓക്സിലറി വേർബ്, വിച്ച് ഈസ് ദ മെയിൻ വേർബ് ഓർ ലെക്സിക്കൽ വേർബ്. യെസ്. എന്താണ്? ഈസ് ഈസ് ദ ഓക്സിലറി വേർബ്, ബിൽഡിംഗ് ഈസ് ദ ലെക്സിക്കൽ വേർബ്. ഇന്ന് നെക്സ്റ്റ് സെൻറ്റൻസ്, ജോൺ ഹാസ് ബിൽട്ട് എ ഹൗസ്. ജോൺ ഹാസ് ബിൽട്ട് എ ഹൗസ്. ഹാസ് ഈസ് ദ ഓക്സിലറി വേർബ്, ബിൽട്ട് ഈസ് ദ മെയിൻ വേർബ്. നെക്സ്റ്റ് സെൻറ്റൻസ്, ഐ വിൽ ഹാവ് ദ ഡിന്നർ. ഐ വിൽ ഹാവ് ദ ഡിന്നർ. യെസ്, ടെൽ മീ. വിൽ ഈസ് ദ ഓക്സിലറി വേർബ്. Have is lexical word. Have is the lexical word. I will buy this jacket for you. I will buy this jacket for you. Will is the auxiliary verb. Buy is lexical word. She will not bring lunch today. She will not bring lunch today. Will is the auxiliary verb. Bring is the lexical verb. I am giving haircut service. I am giving haircut service. Am is auxiliary verb. Giving is lexical verb. I have taken the right decision. I have taken the right decision. Have is the auxiliary verb. Taken is the lexical verb. Now, find out lexical verbs. Find out lexical verbs. In the first sentence, James decided to bring an umbrella to the beach. James decided to bring an umbrella to the beach. Which is the lexical verb? Yes, bring
Yes, bring is a lexical verb. Decided also is a lexical verb. Decided and bring, they both are lexical verbs. Next sentence, Sally runs and plays in the field. Sally runs and plays in the field. Which are the lexical verbs? Runs, then plays. Both are lexical verbs. Runs and plays. Both are lexical verbs. She was making a clay pot for her greenhouse. She was making a clay pot for her greenhouse. Which is the lexical verb? Making is the lexical verb. Okay. Next sentence. They throw the ball. I hit it. They hit the ball. I catch it. They throw the ball. They throw the ball. Throw is the lexical verb. I hit it. Hit is a lexical verb. They hit the ball. Hit is lexical verb. I catch it. Catch is a lexical verb. Shan is helping James with his homework. Shan is helping James with his homework. Here, helping is the lexical verb. Helping is lexical verb. So the answer is given here. Find out lexical verbs. Already I have bolded the lexical verbs. She was choosing. Choosing is a lexical verb. Choosing. Which dress to buy? Buy is a lexical verb. For our night out, when a stranger bumped into her. A stranger bumped into her. Bumped is a lexical verb. And stole her bag. Stole is a lexical verb. Stole her bag. Which had her passport. Had is a lexical verb. Had. Which had her passport, car keys, money and identity card for accessing the office in it. Accessing. It is also a lexical verb. She was choosing which dress to buy for our night out when a stranger bumped into her and stole her bag, which had her passport, car keys, money and identity card for accessing the office in it. A lexical verb is the main verb in a sentence. Lexical verbs are also called full verbs. Some lexical verbs require nothing more to complete their meanings. These are called intransitive verbs. Transitive verb, intransitive verb. Padichala. എന്താണ് ട്രാൻസിറ്റീവ് വെർബ് എന്ന് പറഞ്ഞാൽ? ട്രാൻസിറ്റീവ് വെർബ്, അതുപോലെ ഇൻട്രാൻസിറ്റീവ് വെർബ്. എന്താണ് ട്രാൻസിറ്റീവ് വെർബ്സ്? എനി വൺ?
transitive verbs. അറിയില്ല ട്രാൻസിറ്റീവ് വേർബ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ട്രാൻസിറ്റീവ് വേർബ്സ് ആർ യൂസ്ഡ് വിത്ത് എ ഡയറക്റ്റ് ഒബ്ജക്റ്റ്. ഇഫ് ദർ ഈസ് എ ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ് ദെൻ ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ് ആണെങ്കിലും ട്രാൻസിറ്റീവ് വേർബ് തന്നെയാണല്ലോ. അപ്പോൾ ട്രാൻസിറ്റീവ് വേർബ്സ് എന്ന് പറഞ്ഞാൽ ട്രാൻസിറ്റീവ് വേർബ്സ് വിൽ ഹാവ് ഒബ്ജക്റ്റ്, ഒബ്ജക്റ്റ് ഉണ്ടായിരിക്കും. ട്രാൻസിറ്റീവ് വേർബ് വിൽ ഹാവ് ആൻ ഒബ്ജക്റ്റ്, എ ട്രാൻസിറ്റീവ് വേർബ് വിൽ ഹാവ് ആൻ ഒബ്ജക്റ്റ്. എൻ ഇൻട്രാൻസിറ്റീവ് വേർബ് ഈസ് എ വേർബ് ദാറ്റ് ഡസ് നോട്ട് ഹാവ് ആൻ ഒബ്ജക്റ്റ്. Intransitive verb is a verb that does not have an object. Some lexical verbs require nothing more to complete their meanings. These are called intransitive verbs. Ennu parnal സുരേഷ് ഡ്രൈവ്സ് എ കാർ. സുരേഷ് ഡ്രൈവ്സ് എ കാർ. അപ്പോൾ നമ്മൾ സുരേഷ് ഡ്രൈവ്സ് ഡ്രൈവ്സ് സുരേഷ് ഡ്രൈവ്സ് ദ സെൻസ് ഈസ് നോട്ട് കംപ്ലീറ്റ് ദെയർ. ഓർ ബാബു റൈഡ്സ്, ബാബു റൈഡ്സ് എ ലെറ്റർ, ബാബു റൈഡ്സ് എ ലെറ്റർ. അപ്പോൾ ബാബു റൈഡ്സ് എന്ന് മാത്രം പറഞ്ഞാൽ കംപ്ലീറ്റ് ആവുന്നില്ലെങ്കിൽ അത് ഇൻട്രാൻസിറ്റീവ് അല്ല, കംപ്ലീറ്റ് ആവുന്നില്ലെങ്കിൽ അത് ട്രാൻസിറ്റീവ് വെർബാണ്. രാജു റൈഡ്സ് എന്ന് പറയുമ്പോൾ റൈഡ്സ് വാട്ട്, റൈഡ്സ് എ ലെറ്റർ. രാജു റൈഡ്സ് എന്ന് മാത്രം പറയുമ്പോൾ അത് കംപ്ലീറ്റ് അല്ല സെൻസ്. അപ്പോൾ അത്തരം വേർബ്സ് ആണ് ട്രാൻസിറ്റീവ് വേർബ്സ്. സം ലെക്സിക്കൽ വേർബ്സ് റിക്വയർ നത്തിങ് മോർ ടു കംപ്ലീറ്റ് ദെയർ മീനിങ്സ്. അതേസമയത്ത് ചില വേർബ്സ് കംപ്ലീറ്റ് ആയ സെൻസ് ഈസ് കംപ്ലീറ്റ്. ഉദാഹരണത്തിന് ഷീ സ്ലീപ്സ്, ഷീ സ്ലീപ്സ്, അവൾ ഉറങ്ങുന്നു എന്ന് പറയുമ്പോൾ സെൻസ് അവിടെ കംപ്ലീറ്റ് ആണ്. കാരണം ഷീ സ്ലീപ്സ് എന്ന് മാത്രം പറഞ്ഞാലും ഒരു സെൻറ്റൻസ് ആണ്. ദർ ഈസ് നത്തിങ് മോ നോ നീഡ് ഓഫ് എനിത്തിങ് ടു ബി ആഡ് ടു ഇറ്റ്. ഷീ സ്ലീപ്സ്. Some lexical verbs require nothing more to complete their meanings. These are called intransitive verbs. ഈ വേർബ്സിൻ്റെ ഒക്കെ സ്ഥിതി അതാണ്. Cry. The baby cried. The baby cried. She laughed. He sleeps. She is snoring. The sense is complete. എന്ന് പറഞ്ഞാൽ ദേ ഡോണ്ട് ഹാവ് എൻ ഒബ്ജക്റ്റ്, ദേ ഡോണ്ട് ഹാവ് എൻ ഒബ്ജക്റ്റ്. അതേസമയത്ത് ചില വേർബ്സ് ഒബ്ജക്റ്റ് കൂടി ചേരുമ്പോൾ മാത്രമേ കംപ്ലീറ്റ് ആവുന്നുള്ളൂ എന്നാണ്. ഫോർ എക്സാമ്പിൾ, രാമ കിൽഡ് രാവണ. രാമ കിൽഡ് എന്ന് മാത്രം പറഞ്ഞാൽ ഇറ്റ് ഈസ് നോട്ട് കംപ്ലീറ്റ്. രാമ കിൽഡ് രാവണ, ദെൻ ഇറ്റ് ഈസ് കംപ്ലീറ്റ്. സോ ദർ ആർ verbs which have an object. There are verbs which have object. അതിനെയാണ് നമ്മൾ ട്രാൻസിറ്റീവ് വേർബ്സ് എന്ന് പറയുന്നത്. ട്രാൻസിറ്റീവ് വേർബ്സ്.
cry, laugh, sleep, snore. ഇവയെല്ലാം ഇൻട്രാൻസിറ്റീവ് വേർബ്സ് ആണ്. ട്രാൻസിറ്റീവ് വേർബും ഇൻട്രാൻസിറ്റീവ് വേർബും തമ്മിൽ തിരിച്ചറിയാൻ എന്താണ് ചെയ്യേണ്ടത്? വി ആസ്ക് ക്വസ്റ്റ്യൻസ് ടു ദ വേർബ്. വി ആസ്ക് ക്വസ്റ്റ്യൻസ് ടു ദ വേർബ്. ഹൂം ഓർ വാട്ട്? ഹൂം ഓർ വാട്ട്? ഹൂം ഓർ വാട്ട് എന്ന് ചോദിച്ചിട്ട് അതിന് ആൻസർ കിട്ടുകയാണെങ്കിൽ അത് ട്രാൻസിറ്റീവ് വേർബ് ആണ്, അല്ലെങ്കിൽ ഇൻട്രാൻസിറ്റീവ് വേർബ് ആണ്. ക്രൈ, ക്രൈ, ക്രൈ ഹൂം, ക്രൈഡ് ഹൂം, ക്രൈഡ് വാട്ട്, സച്ച് ക്വസ്റ്റ്യൻസ് ഹാവ് നോ മീനിങ് ദേർ. കരഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും എന്തിനെ കരഞ്ഞു എന്ന് ചോദിക്കുന്ന കാര്യമില്ല, അല്ലെങ്കിൽ ആരെ കരഞ്ഞു എന്ന് ചോദിക്കുന്നില്ല. അപ്പോൾ അത്തരം വേർഡ്സാണ് ഇൻട്രാൻസിറ്റീവ് വേർഡ്സ്. ബിക്കോസ് ദാറ്റ് വേർബ് ഈസ് കംപ്ലീറ്റ്. സം ലെക്സിക്കൽ വേർബ്സ് റിക്വയർ നത്തിങ് മോർ ടു കംപ്ലീറ്റ് ദെയർ മീനിങ്സ്. ദീസ് ആർ കോൾഡ് ഇൻട്രാൻസിറ്റീവ് വേർഡ്സ്. ദീസ് ആർ ദി എക്സാം. ദെൻ ഇഫ് യു ടേക്ക് ദ വേർബ് റൈറ്റ്, ഷീ ഈസ് റൈറ്റിംഗ്. ഷീ ഈസ് റൈറ്റിംഗ്. റൈറ്റിംഗ് വാട്ട്? റൈറ്റിംഗ് എ ലെറ്റർ. ഇറ്റ് ഈസ് എ ട്രാൻസിറ്റീവ് വേർബ്. രാമ കിൽഡ്. കിൽഡ് ഹൂം? കിൽഡ് രാവണ. ഇറ്റ് ഈസ് എ ട്രാൻസിറ്റീവ് വേർബ്. ഇങ്ങനെ ഹൂം വാട്ട് എന്ന് ചോദിച്ചിട്ട് ആൻസർ കിട്ടുകയാണെങ്കിൽ അത് ട്രാൻസിറ്റീവ് വേർബാണ്. ഇറ്റ് ഈസ് ഒബ്ജക്റ്റ്. ആ ആൻസറാണ് നമ്മൾ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. രാവണ ഈസ് ദ ഒബ്ജക്റ്റ്. എ ലെറ്റർ ഈസ് ദ ഒബ്ജക്റ്റ്. സോ ഇൻട്രാൻസിറ്റീവ് വേർബ്സ് വിൽ ഹാവ് നോ ഒബ്ജക്റ്റ്. Intransitive verbs will have no object. Transitive verbs will have object. Intransitive verbs, they cry. They cry. Whom or what? അതിന് അവിടെ പ്രസക്തി ഇല്ല. She laughs. She laughs. The sense is complete there. Everyone sleeps but Jill snores. Everyone sleeps but Jill snores. They are all intransitive verbs. Other lexical verbs must be followed by some noun phrase to complete their meanings. Other lexical verbs must be followed by some noun phrase to complete their meanings. എന്ന് പറഞ്ഞാൽ ഇൻട്രാൻസിറ്റീവ് വേർബ്സ്. ഇൻട്രാൻസിറ്റീവ് വേർബ്, ദ വേർബ് ഈസ് നോട്ട് കംപ്ലീറ്റ് ബൈ ഇറ്റ് സെൽഫ്. ഇറ്റ് ഈസ് ഫോളോവ്ഡ് ബൈ എ നൗൺ ഫ്രേസ്. ഹീ റോട്ട് എ നോവൽ. ഹീ റോട്ട്. ഹീ റോട്ട് എന്ന് മാത്രം പറഞ്ഞാൽ അത് കംപ്ലീറ്റ് അല്ല. He wrote a novel. She told us a story. She told us a story. Write and tell are transitive verbs. Write and tell are transitive verbs because they have objects. They have objects. We get an answer when we ask whom or what to the verb. Transitive and intransitive verbs, the answer to the questions whom or what asked to the verb is called object.
അപ്പോൾ എ ട്രാൻസിറ്റീവ് വേർബ് വിൽ ഹാവ് ഒബ്ജക്റ്റ്, എൻ ഇൻട്രാൻസിറ്റീവ് വേർബ് വിൽ നോട്ട് ഹാവ് ഒബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ് ഒബ്ജക്റ്റ് എന്നുള്ള കൺഫ്യൂഷൻ വേണ്ട. ദി ആൻസർ ടു ദ ക്വസ്റ്റ്യൻസ് ഹൂം ഓർ വാട്ട് ആസ്ക്ഡ് ടു ദ വേർബ് ഈസ് കോൾഡ് ഒബ്ജക്റ്റ്. എ വേർബ് വിച്ച് ഹാസ് എൻ ഒബ്ജക്റ്റ് ഈസ് കോൾഡ് എ ട്രാൻസിറ്റീവ് വേർബ്. എ വേർബ് വിച്ച് ഹാസ് നോ ഒബ്ജക്റ്റ് ഈസ് കോൾഡ് എൻ ഇൻട്രാൻസിറ്റീവ് വേർബ്. ഇപ്പോൾ ട്രാൻസിറ്റീവ് ഇൻട്രാൻസിറ്റീവ് നിങ്ങൾക്ക് വേറെ പഠിക്കാൻ ഉണ്ട്, അതാണ് ടീച്ചർ വിശദമായിട്ട് എടുക്കും. ഫൈൻഡ് ഔട്ട് ട്രാൻസിറ്റീവ് ആൻഡ് ഇൻട്രാൻസിറ്റീവ് വേർബ്സ്. ഫൈൻഡ് ഔട്ട് ട്രാൻസിറ്റീവ് ആൻഡ് ഇൻട്രാൻസിറ്റീവ് വേർബ്സ്. ഒരു സെന്റൻസ് ഞാൻ വായിക്കാം, നിങ്ങൾ പറഞ്ഞോളൂ ട്രാൻസിറ്റീവ് ആണോ ഇൻട്രാൻസിറ്റീവ് ആണോ എന്ന്. മധു ലൈക്സ് മാംഗോസ്. മധു ലൈക്സ് മാംഗോസ്. ലൈക്സ് ട്രാൻസിറ്റീവ് ആണോ ഇൻട്രാൻസിറ്റീവ് ആണോ? ട്രാൻസിറ്റീവ്. മധു ലൈക്സ് മാംഗോസ്. ലൈക്സ് ഈസ് എ ട്രാൻസിറ്റീവ് വേർബ്. ഇഫ് വി ആസ്ക് വാട്ട്, മധു ലൈക്സ് വാട്ട്? മാംഗോസ്. ഐ നോ രഞ്ജിത്ത് വെൽ. ഐ നോ രഞ്ജിത്ത് വെൽ. നോ ഈസ് എ ട്രാൻസിറ്റീവ് വേർബ്. നോ ഈസ് എ ട്രാൻസിറ്റീവ് വേർബ് ബിക്കോസ് വി ഗെറ്റ് ദ ആൻസർ വെൻ വി ആസ്ക് ഹൂം. ഐ നോ ഹൂം രഞ്ജിത്ത് ഈസ് എ ട്രാൻസിറ്റീവ് വേർബ്. സ്റ്റീഫൻ ഗെയ്വ് ദ ബെഗ്ഗർ എ റുപ്പി. സ്റ്റീഫൻ ഗെയ്വ് ദ ബെഗ്ഗർ എ റുപ്പി. ഗെയ്വ് ഈസ് ട്രാൻസിറ്റീവ് വേർബ്. ട്രാൻസിറ്റീവ് വേർബ്. ഇഫ് വി ആസ്ക് ദ ക്വസ്റ്റ്യൻ ഹൂം, ഗെയ്വ് ഹൂം? Or gave what? We have answers. The old man sat in a corner. The old man sat in a corner. Sat is transitive or intransitive? Sat is transitive or intransitive? പറയൂ. അത് ഇൻട്രാൻസിറ്റീവ് വെർബാണ്. ഇൻട്രാൻസിറ്റീവ് ഇരിക്കുക എന്ന് പറഞ്ഞാൽ ആരെ എന്തിനെ എന്ന് ചോദിച്ചാൽ അതിനുത്തരമില്ല. സാറ്റ് എന്തിനേ ഇരുന്നു എന്ന് നമ്മൾ ചോദിക്കില്ല, ആരെ ഇരുന്നു എന്നും ചോദിക്കില്ല. അതൊരു ഇൻട്രാൻസിറ്റീവ് വേർബാണ്. ഓൾഡ് മാൻ സാറ്റ് ഇൻ എ കോർണർ. അതേസമയത്ത് അവിടെ എ കോർണർ എന്നുണ്ട്. എ കോർണർ അത് ശരിക്കും ഇൻ എന്നുള്ള പ്രിപ്പോസിഷൻ്റെ ഒബ്ജക്റ്റ് ആണ്. ഇറ്റ് ഈസ് റെയിനിങ്. ഇറ്റ് ഈസ് റെയിനിങ്. റെയിനിങ് ട്രാൻസിറ്റീവ് ആണോ ഇൻട്രാൻസിറ്റീവ് ആണോ? ഇൻട്രാൻസിറ്റീവ്. ഇൻട്രാൻസിറ്റീവ്. വാട്ടർ എവാപ്പറേറ്റ്സ് വെൻ ഇറ്റ് ഈസ് ഹോട്ട്. വാട്ടർ എവാപ്പറേറ്റ്സ് വെൻ ഇറ്റ് ഈസ് ഹോട്ട്. ഇവാപ്പറേറ്റ്സ്. ഇവാപ്പറേറ്റ്സ് ട്രാൻസിറ്റീവ് ആണോ ഇൻട്രാൻസിറ്റീവ് ആണോ? വെള്ളം ചൂടാകുമ്പോൾ ബാഷ്പീകരിക്കപ്പെടുന്നു എന്നാണ്. വാട്ടർ ഇവാപ്പറേറ്റ്സ് അതൊരു ഇൻട്രാൻസിറ്റീവ് വേർബാണ്. ഇൻട്രാൻസിറ്റീവ് വേർബ്. ഹീ ഹാസ് ബീൻ സിംഗിങ് ഓൾ ഡേ. ഹീ ഹാസ് ബീൻ സിംഗിങ് ഓൾ ഡേ.
അവിടെ സിംഗിങ് എന്നുള്ളത് ട്രാൻസിറ്റീവ് ആണോ ഇൻട്രാൻസിറ്റീവ് ആണോ? ഹി ഇൻട്രാൻസിറ്റീവ് ആണ്. ഇൻട്രാൻസിറ്റീവ്. ഹി ഹാസ് ബീൻ സിംഗിങ് ഓൾ ഡേ. സിംഗിങ് വാട്ട് എന്നുള്ളതിന് അവിടെ ആൻസർ ഇല്ല. യു ഹാവ് ഗ്രോൺ സിൻസ് ഐ ലാസ്റ്റ് സോ യു. യു ഹാവ് ഗ്രോൺ സിൻസ് ഐ ലാസ്റ്റ് സോ യു. യു ഹാവ് ഗ്രോൺ, അതും ഇൻട്രാൻസിറ്റീവ് വെർബാണോ? ഇൻട്രാൻസിറ്റീവ്. സിൻസ് ഐ ലാസ്റ്റ് സോ യു, സോ ട്രാൻസിറ്റീവ് വെർബാണ്. മെനി വേർബ്സ് ക്യാൻ ബി യൂസ്ഡ് ബോത്ത് ട്രാൻസിറ്റീവിലി ആൻഡ് ഇൻട്രാൻസിറ്റീവിലി. ചില വേർബ്സ് ട്രാൻസിറ്റീവായിട്ടും ഉപയോഗിക്കാം, ഇൻട്രാൻസിറ്റീവായിട്ടും ഉപയോഗിക്കാം. മെനി വേർബ്സ് ക്യാൻ ബി യൂസ്ഡ് ബോത്ത് ട്രാൻസിറ്റീവിലി ആൻഡ് ഇൻട്രാൻസിറ്റീവിലി, ദാറ്റ് ഈസ് വിത്ത് എൻ ഒബ്ജക്റ്റ് ഓർ വിത്തൗട്ട് എനി ഒബ്ജക്റ്റ്. With an object or without an object. Please boil some water. Please boil some water. In that sentence, boil is a transitive verb. Transitive verb ano. The water is boiling. Intransitive. The water is boiling. വെള്ളം ചൂടാകുന്നു എന്ന് പറഞ്ഞാൽ അത് ഇൻട്രാൻസിറ്റീവ് വേർബാണ്. ബോയിൽ സം വാട്ടർ എന്ന് പറഞ്ഞാൽ ബോയിൽ ട്രാൻസിറ്റീവ് ആണ്, കാരണം ബോയിൽ വാട്ട് എന്ന് പറഞ്ഞാൽ അവിടെ ആൻസർ ഉണ്ട് എന്നാണ്. ബോയിൽ വാട്ട്, ബോയിൽ സം വാട്ടർ. വിൽ യു പ്ലീസ് റിംഗ് ദ ബെൽ. വിൽ യു പ്ലീസ് റിംഗ് ദ ബെൽ. In this sentence, ring is a transitive verb. Ring. Ring what? Ring the bell. The bell rang loudly. The bell rang loudly. There, the verb is intransitive. Intransitive. You must always speak the truth. You must always speak the truth. Speak is transitive. Speak is transitive verb. Speak what? Speak the truth. Transitive verb. He spoke for more than an hour. It is an intransitive verb. He spoke for more than an hour. Intransitive. So, certain verbs can be used both transitively and intransitively. അപ്പോൾ ഈ ഒബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് ഒബ്ജക്റ്റും ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റും ഉണ്ട്. ഡയറക്റ്റ് ഒബ്ജക്റ്റ്, ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ്. ഷീ ഗേവ് മീ 100 rupees. ഷീ ഗേവ് മീ 100 rupees. അവിടെ 100 rupees എന്നുള്ളത് ഡയറക്റ്റ് ഒബ്ജക്റ്റും മീ എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റുമാണ്. So certain verbs will have a direct object and indirect object. Verbs like give. അപ്പോൾ ലെക്സിക്കൽ വേർബ്സ്, ലെക്സിക്കൽ വേർബ്സ്, അതുപോലെ ഓക്സിലറി വേർബ്സ്,
ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇനി ഡൗട്ട്? പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായോ? ഹാവ് യു എനി ഡൗട്ട് അബൌട്ട് എനിത്തിങ്? I think you have understood the difference between lexical and auxiliary verbs. Transitive, intransitive. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? Any doubt?